സ്ഥലങ്ങളൊക്കെ ഒരുപാട് ഈ അയോധ്യൻ്റെ ചുറ്റിന് നടന്ന് കണ്ടുപിടിച്ചതാണ് കേട്ടോ. ഇതിലും നല്ല രണ്ട് സ്ഥലങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിലും റീസണബിൾ ആയിട്ടുള്ള എവിടെയും കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. നമസ്കാരം, അയോധ്യ യാത്രയുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക്, രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം പറയാൻ പോകുന്നത് ഇവിടെ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യം, ഇത്തിരി നല്ല ഹൈ ലെവലിലുള്ളതും ഏറ്റവും ലോ ലെവലിലുള്ളതുമായിട്ടുള്ള രണ്ട് സ്ഥലങ്ങളായിട്ട് പരിചയപ്പെടുന്നത്. ഇത് ഞാൻ ഇന്നലെ വന്ന് നിന്ന റൂമാണ്. ഇത് നമുക്ക് 1000 രൂപയ്ക്ക് ഇന്നലെ കിട്ടിയ റൂമാണ്. ഇത് ഈ റൂമിൻ്റെ കാഴ്ചകളൊക്കെ ഇന്നലെ ഞാൻ കാഴ്ച തന്നിട്ടുണ്ട്. ഇതൊക്കെ ഇത്തിരി കച്ചറയാക്കി ഇട്ടേക്കാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്, ബൈ ക്ലീൻ ചെയ്യാൻ വന്നാണ്. അപ്പം എന്നാ അഭിഷേക്, അഭിഷേക്കാണ് ഇവിടുത്തെ തന്നെയാണ് കേട്ടോ, ഇവിടുത്തെ റൂം ബോയാണ്. അപ്പം ഇവനെ കണ്ടപ്പോൾ എനിക്ക് പഴയ ഓർമ്മകളൊക്കെ വന്നു. ഞാനും പണ്ട് ഇതുപോലെ തിരുവനന്തപുരത്തൊരു ഹോട്ടലിൽ റൂം ബോയ് ആയിട്ട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്, ക്ലീനിങ്ങും എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനുമായിട്ട് കുറച്ച് നേരം സംസാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതിൻ്റെ പുറത്തെ കാഴ്ചകൾ കോൺടാക്ട് ചെയ്യേണ്ട ആളെയൊക്കെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തി തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഞാൻ ഇവിടുന്ന് മാറാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഇന്നിപ്പോൾ 28-ാം തീയതിയാണ്, ഞാൻ അടുത്ത 3-ാം തീയതിയാണ് എനിക്കിനി ഇവിടുന്ന് ബാംഗ്ലൂരേക്ക് ട്രെയിൻ ഉള്ളത്. അത്രയും ദിവസം അവിടെ നിൽക്കണം. ഒരു ദിവസം 1000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ദിവസത്തേക്ക് വന്നു പോകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കുഴപ്പമില്ല, പക്ഷേ ഇത്രയും ദിവസം 1000 രൂപ ഇത്തിരി ഹെവി ബഡ്ജറ്റാവും. ഞാൻ വേറൊരു സ്ഥലം കുറച്ച് ലോ പ്രൈസിൽ കണ്ടുവച്ചിട്ടുണ്ട്, നമുക്ക് നിൽക്കാൻ അത് മതി. അപ്പോൾ അങ്ങോട്ട് ഷിഫ്റ്റ് ആകുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 500 മീറ്റർ 1 കിലോമീറ്റർ നടക്കാനുള്ള ദൂരമുള്ള അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഇവിടെ വരുമ്പം ഞാനിത് ഒരുപാട് നടന്ന് ഫുള്ള് തപ്പി കണ്ടുപിടിച്ച സ്ഥലങ്ങളാണ് കേട്ടോ. ഈ നിങ്ങളെ കാണിച്ചു തരുന്ന ലാസ്റ്റ് കാണിച്ചു തരുന്ന രണ്ട് സ്ഥലങ്ങളാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല രണ്ട് സ്ഥലങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങി താഴേക്ക് പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ താമസിച്ച ആ റൂം. ഇതിൻ്റെ പേര് നമ്പറൊക്കെ ഇതിലുണ്ട്. നിങ്ങൾക്ക് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്, റീസണബിൾ ആണ്, നമ്മളവിടെയുള്ള ഇടപാടും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതിൻ്റെ ബായ് ഇവിടെയുണ്ട്, ഞാൻ ബായിനോട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അതിൻ്റെ എൻട്രൻസ്. ബായ് അപ്പം നാം പോലി മാനവേന്ദ്ര സിംഗ്. മാനവേന്ദ്ര സിംഗ്, ആ ഓക്കെ. റൂം ബഡിയായി അമ്പലത്തിലേക്ക്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ 100 മീറ്റർ 200 മീറ്റർ 200 മീറ്റർ ആണ് അയോധ്യ ഡാം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ളത്. അവിടുന്ന് വരുമ്പോ റൈറ്റ് സൈഡിൽ തന്നെയാണ്, റൈറ്റ് സൈഡ് ആണ് റൈറ്റ് ലെഫ്റ്റ് ആയിട്ട് തൊട്ടടുത്ത് തന്നെയാണ്, വരുമ്പോ തന്നെ കാണാം. ഈ പേര് ഓർത്ത് വെച്ചാൽ മതി. ബായിന്റെ നമ്പർ, അപ്പ നമ്പർ ബോർഡ് മെയിൻ, ഇതിലുള്ളത് ബായിന്റെ നമ്പർ ആണ് കേട്ടോ. അപ്പൊ വരുന്നവരുണ്ടെങ്കിൽ, ഈ ബഡ്ജറ്റിൽ വരുന്നവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. മേ ഇത്തനാ ദോ തീൻ ചാർ ദിൻ ഇതർ റുക്നേ കാന വൈ മേരാ ബഡ്ജറ്റ് തോടാ കമേ വൈ മേ ഓ ദൂസരാ അഡുണ്ടാ ഹാ വൈ വൈ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം എല്ലാ കാര്യങ്ങളും ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉണ്ട്. ഇനി ഞാൻ പോകുന്ന ലോ ബഡ്ജറ്റ് കാണിച്ചു തരാം. എനിക്ക് 500 രൂപ അവിടെ ചെറുതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്, അതും കാണിച്ചു തരാം. നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം ഏതെടുക്കണം എന്നുള്ളത്. ഫാമിലി ആയിട്ടുള്ളവർക്ക് ഞാനിത് റെക്കമെൻഡ് ചെയ്യുള്ളൂ. കാരണം ഇത് ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഇത് വേണം, അല്ലെങ്കിൽ 2 പേരും 3 പേരൊക്കെ ആകുമ്പോൾ റേറ്റും വലിയ ആവില്ല. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് ഇത്ര ഒരു സെറ്റപ്പിൻ്റെ ആവശ്യമില്ല ഗൈസ്. നമ്മൾ ലോ ബഡ്ജറ്റ് ട്രാവലാണ് അതുകൊണ്ട്. ഓക്കെ ബൈ, മിലേഖ മിലേഖ മിലേഖ. നമസ്തേ നമസ്തേ, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. അപ്പോൾ നമുക്കിനി നമ്മുടെ അടുത്ത റൂമിൻ്റെ അങ്ങോട്ട് നടക്കാം കേട്ടോ. ഇനി അവിടുത്തെ കാഴ്ചയിൽ ആ റൂം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ താമസിച്ചത് ഇതിൻ്റെ പുറകിലാണ് കേട്ടോ. ഇതാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന റോഡാണ് ഈ കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പം അയോധ്യ ഡാം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പം ഇത് ലെഫ്റ്റ് ഇടത് ഭാഗത്തായിട്ട് നമുക്കിത് കാണാൻ പറ്റും. ഇതൊരു മൾട്ടി ലെവൽ പാർക്കിംഗ് ആണ്. ഈ പാർക്കിങ്ങിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ വഴി, ഈ വഴിക്ക് ഉള്ളിലേക്ക് പോയിട്ടാണ് നമ്മളിപ്പോൾ താമസിച്ച ആ റൂമുള്ളത്. അതൊന്ന് ഓർത്ത് വെച്ചാൽ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ആ ബോർഡിലുള്ള നമ്പറിൽ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ കഴിയും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ വന്ന് അമ്പലത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 കിലോമീറ്റർ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ഞാൻ ഇതൊരു അടയാളം വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ചെറിയൊരു മന്ദിരമാണ്. ഈ അടയാളം നോക്കിയാൽ മതി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അതാ ആ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ കുഞ്ഞു വഴിയില്ലേ, ഈ വഴിയിലാണ് അടുത്ത സ്റ്റേ ഉള്ളത്. സോളോ ആയിട്ട് വരുന്നവർക്കൊക്കെ ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇവിടെ സ്റ്റേ കിട്ടും ഗൈസ്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഞാനിപ്പോൾ ഇങ്ങോട്ട് താമസം മാറുകയാണ് കേട്ടോ. ശ്രീ റാം പതിക് നിവാസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്.
സോ നമ്മൾ ഞാനിവിടെ നേരത്തെ വന്ന് അന്വേഷിച്ച് പോയതാണൊക്കെ. ഈ സ്ഥലങ്ങളൊക്കെ ഒരുപാട് ഈ അയോധ്യൻ്റെ ചുറ്റിന് നടന്ന് കണ്ടുപിടിച്ചതാണ് കേട്ടോ. ഇതിൽ നല്ല രണ്ട് സ്ഥലങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിലും റീസണബിൾ ആയിട്ടുള്ള എവിടെയും കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. ആ ഇതാണ് കേട്ടോ റിസപ്ഷൻ. ജി മേ വില ആയതാണോ റൂം കെനി സിംഗിൾ റൂം ധാനേക്കാ. कॉन्टैक्ट नंबर है क्या जी आपका? कॉन्टैक्ट नंबर है क्या, विजिटिंग कार्ड वगैरह कुछ? कॉन्टैक्ट नंबर है लेकिन बुकिंग नहीं होती है, एडवांस में जानकारी नहीं है. ओ इधर ऑन टाइम है, पेर डिटेल्स वगैरह ओके. बुकिंग नहीं, एडवांस बुकिंग नहीं होती, आके कमरा लेना होता है. ओके ओके, आके कमरा लेना होता है. ബുക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ വന്നിട്ട് തന്നെ എടുക്കണം. ഇനിയിപ്പോ കൊയി രാസ്താമേ കൊയി ഡൗട്ട് ഹേത്തോ അപ്പോ കോൾ കരേക്കാത്തോ ജാൻകാരിമില്ലേനാ. ഓക്കെ, നമുക്ക് വഴി വരുന്ന വഴിയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ കാണിച്ച ഈ നമ്പറിൽ വിളിച്ച് ഞാൻ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരൂട്ടോ. ഇനി റൂം കാണിച്ചു തരാം, ചെറിയ റൂമാണ്, സിംഗിൾ ആയിട്ട് വരുന്നവർക്ക് സോളോ ആയിട്ട് വരുന്നവർക്ക് പറ്റിയ റൂമാണ്. 500 ആണ്, 500 500 രൂപയാണ് കേട്ടോ ഈ റൂമിന് നമുക്ക് വരുന്ന ചെലവ് ഒരു ദിവസത്തേക്ക്. 24 hours 12 12 മണി ഉച്ചയ്ക്ക് 12 മണി തൊട്ടിട്ട് അടുത്ത ദിവസം 12 മണി ഉച്ചയ്ക്ക് 12 മണി വരെ, അങ്ങനെ 24 മണിക്കൂറാണ് ഇത് ടൈമിംഗ്. ഓക്കെ, ഒരു സോപ്പൊക്കെ തരും കേട്ടോ. സോപ്പ്, ടോയ്ലറ്റ്, ഹോട്ട് വാട്ടർ, ഇതർ ഇതർ. ആ ഓക്കെ, കൂപ്പർ നൈ. ഓക്കെ ടീക്ക്, താങ്ക് യു. ഡബിൾ റൂം, ചൂടുവെള്ളമൊക്കെ ഉള്ള ബാത്റൂം ഇതാണ് കേട്ടോ. ഈ ഒരു സെറ്റപ്പാണ് സിംഗിൾ റൂം, 500 രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ കിട്ടുള്ളൂ. ഇതാണ് ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉണ്ടാവുക. സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ, അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോ ബഡ്ജറ്റാണ്, അപ്പോൾ ഇവിടുത്തെ ബാത്റൂമിൻ്റെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ. കയറി വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്പൺ ടെറസൊക്കെ ഉണ്ട് കേട്ടോ, ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഭയങ്കര രസമാണ്, ഞാനിതൊക്കെ കൂടി കണ്ടിട്ടാണ് കേട്ടോ ഇവിടെ വന്ന് റൂം എടുത്തത്. ഭയങ്കര രസമാണ്, ഭയങ്കര വൈബാണ് ഗൈസ്. മിഡിലെ സൈഡിൽ കൂടി മുകളിൽ കയറി സ്റ്റെയർ കേസ് ഉണ്ട്. സ്റ്റെയർ കേസ് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ നിന്നാട്ടോ നമ്മൾ കയറി വന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഊഞ്ഞാൽ ഊഞ്ഞാലുണ്ട്. ഈ മുകളിൽ ഗ്രില്ല് കണ്ടില്ലേ, ഇത് മൊത്തം ഇട്ടേക്കുന്ന ഈ ഫുള്ള് കവർ ചെയ്ത് ഇട്ടേക്കാണ് കേട്ടോ. ഇത് കുരങ്ങന്മാർ കയറാതിരിക്കാനാണ് കേട്ടോ, ഇവിടെ അവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. കല്ലൊക്കെ എടുത്തെറിയും, ഇതിൻ്റെ മുകളിൽ കല്ലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ അതിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറുമൊന്നുമില്ല, അതിനാണ് ഗ്രില്ലിട്ടേക്കുന്നത്. നമ്മൾ ഈ ഊഞ്ഞാലിലിങ്ങനെ ഇരുന്നിട്ട് ആടും ആടിക്കൊണ്ടിരിക്കുമ്പോഴില്ലേ നല്ല തണുത്ത കാറ്റും വരും. അതുപോലെ തന്നെ ഇപ്പോൾ സൂര്യനെ ഇതാ കണ്ടു തുടങ്ങിയിട്ടുള്ളൂ. ഇവിടുത്തെ തണുപ്പ് ഇപ്പോൾ 17 degrees ആണ് കേട്ടോ ഇവിടുത്തെ ക്ലൈമറ്റ്. അപ്പോൾ ഇതൊക്കെ അനുഭവിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കാണുന്ന കണ്ടോ ഹനുമാൻഗഡി ക്ഷേത്രമാണ് ഈ കാണുന്നത് കേട്ടോ. ഹനുമാൻഗഡി, അതായത് അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് കയറണം എന്നൊക്കെ പറയുന്ന ശ്രീരാമദേവൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഹനുമാൻ ക്ഷേത്രമാണ്. അവിടെ നിന്നുള്ള ഭജനയൊക്കെ എപ്പോഴും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും കേട്ടോ. നല്ല വൈബ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. ഇത് കണ്ടിട്ടാണ് ഞാൻ റൂം എടുക്കാൻ മെയിൻ കാര്യം, ഞാൻ കൂടുതൽ സമയം ഇവിടെ വന്നിരിക്കുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് ദിവസം നമ്മൾ ഈ വൈബൊക്കെ അനുഭവിച്ച് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും, നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ കൗണ്ടർ കൗണ്ടർ പോലെ ഇങ്ങനെ പാട്ട് പാട്ടായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിൽ 311 ആണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ റൂം, നമുക്ക് കയറി നോക്കാം. ഇതാണ് കേട്ടോ നമുക്കുള്ള റൂം. മുകളിൽ ഒരു നെറ്റൊക്കെ ഇട്ടൊരു ഫാനുണ്ട്, ചെറിയൊരു കട്ടിൽ അതിൽ പുതപ്പും ലൈറ്റിടാം. ഒരു പ്ലഗ് പോയിൻ്റ് ഉണ്ട്, അതിൽ തന്നെ ഒരു ലൈറ്റുണ്ട്, ചെറിയൊരു ഹുക്കുണ്ട്. ഡ്രസ്സൊക്കെ തൂക്കിയിടാനായിട്ട് ടോപ്പ് ഇങ്ങനെയാണ് കേട്ടോ, ഓപ്പണായിട്ട് നെറ്റ് ഓപ്പൺ നെറ്റ് പോലെയാണ്, ടെറസ് പോലെ. ചെറിയൊരു ബെഡ് തലയണയുണ്ട്, ബെഡ്ഷീറ്റുണ്ട്, സോറി കമ്പിളിപ്പതപ്പുണ്ട്. ചെറിയൊരു സെറ്റപ്പ് ഇത് മതി ഗൈസ്. ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഇനി നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നിൽക്കാൻ പോകുന്ന റൂം ഇതാണ് കേട്ടോ. നമുക്ക് എവിടെ ഇത്ര സൗകര്യത്തിൽ ലക്ഷറി ആയിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് 500 രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ റേറ്റാണ്. നമ്മൾ മറ്റേ 1000 റൂം കണ്ടില്ലേ, അതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. 500 രൂപയ്ക്ക് കിട്ടുന്ന ഒരു അതാണ് പറഞ്ഞത്, സിംഗിളായിട്ട് വരുന്ന സോളോ ആയിട്ട് ചെറിയ ബഡ്ജറ്റിലൊക്കെ ട്രാവൽ ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു റൂമാണ്.
ഇനി ഇതിലും കുറഞ്ഞ റേറ്റിൽ കിട്ടൂട്ടോ, എനിക്ക് തോന്നുന്നു 200 രൂപ 300 രൂപ റേറ്റിലൊക്കെ കോമൺ ആയിട്ടുള്ള, അതായത് ഡോർമെറ്ററി പോലെ കുറേ അടുക്കി അടുക്കി ഉള്ള കട്ടിലുകൾ, നിലത്ത് പാവി വിരിച്ചിട്ടുള്ള അങ്ങനത്തെ സെറ്റപ്പുകൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ സിംഗിളായിട്ട് വരുന്നവർ ആ 500 രൂപയ്ക്ക് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇതിലും താഴ്ന്നത് ഞാൻ കുറേ അന്വേഷിച്ച് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കണ്ടു. പക്ഷേ അത്രയ്ക്ക് വൃത്തിയോ കാര്യങ്ങളോ നമുക്ക് പറ്റില്ല സിംഗിളായിട്ട് അങ്ങനെ കിടക്കാൻ. ഒരു 300 രൂപ ഇന്ന് 200 രൂപേൻ്റെ വ്യത്യാസമുള്ളൂ, അതിന് 300 രൂപ വരുന്നുണ്ട്. അപ്പോൾ അതിനും നല്ലത് ഇതൊരു നല്ല സെക്യൂരിറ്റിയാണ്, നമുക്ക് ഡ്രസ് ലോക്ക് ചെയ്ത് വെക്കാം, നമ്മുടെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കറക്റ്റ് സേഫായിട്ട് ഇരുന്നോളും. പിന്നെ 24 hours ക്യാമറ സർവൈലൻസ് ഉണ്ട്. പിന്നെ കുളിക്കാനുള്ളത് പുറത്താണ് ബാത്റൂമെന്നേ ഉള്ളൂ, എന്നാലും സുഖമായിട്ട് കുഴപ്പമില്ലാതെ നിൽക്കാം. അപ്പം ഇത് തൊഴാനോ ഭഗവാനെ കാണാനൊന്നും പോയിട്ടില്ല, അമ്പലത്തിൻ്റെ ചുറ്റിനും ഇങ്ങനെ കറങ്ങി നിൽക്കുകയായിരുന്നു. ഇവിടുത്തെ ആൾക്കാർ വരുന്നതും പോകുന്നതും കണ്ട് ഭയങ്കര ഒരു വൈബാണ് ഇവിടെ, ഒരു ഭക്തിസാന്ദ്രമായ സ്ഥലം. പിന്നെ ഇനി ഈ ഈ ഈ വീഡിയോൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ഇവിടെ എങ്ങനെ എത്തി, കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്, സോറി, അവിടുന്ന് എങ്ങനെ ഇവിടെ എത്തി, ഏത് ട്രെയിനിനാണ് വന്നത്, അതൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോൻ്റെ ഫസ്റ്റ് എപ്പിസോഡിലാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കാണുക, ഈ വീഡിയോ ആ വീഡിയോയും കണ്ടവർ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ അയോധ്യയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും ദിസ് ഈസ് വിവേക് ഫ്രം വി വ്ലോഗ്സ്, വിയുടെ യാത്ര സൈനിങ് ഔട്ട്.